പൈനർ ക്യാമറസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഗുഡോക്സിൻ്റെ ഒരു പുതിയ പോക്കറ്റ് ഫ്ലാഷായ AD100 Pro ആണ് നമ്മളിന്ന് അൺബോക്സിങ് ആൻഡ് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ അറിയാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഗുഡോക്സിൻ്റെ AD100 Pro പോക്കറ്റ് ഫ്ലാഷ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഡിവൈസ് വരുന്നത് ഒരു കോമ്പാറ്റബിൾ ഡിസൈനും അതുപോലെ തന്നെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് ഈ ഒരു ഡിവൈസ് വരുന്നത്. അതുപോലെ തന്നെ ഒരു റൗണ്ട് ഹെഡ് ഡിസൈനാണ് നമുക്കിതിനകത്ത് വരുന്നത്. അതുപോലെ തന്നെ വേരിയസ് അക്സസറീസ് ആയിട്ട് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കോമ്പാറ്റബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഗൊഡോക്സ് നമുക്ക് നൽകുന്നത് ഓൺലൈൻ നമുക്ക് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഒരു 2 year വാറണ്ടിയും നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബജാജ് EMI ഫിനാൻസ് 0% ഇൻട്രസ്റ്റ് ഓൺ നോ കോസ്റ്റ് പ്രോസസ്സിംഗ് ഫീൽ നമുക്കൊരു EMI ഫെസിലിറ്റിയും ഈ ഒരു പ്രൊഡക്റ്റിന് നമുക്ക് അവൈലബിൾ വരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഒരു നല്ലൊരു പാക്കിങ്ങിലാണ് നമുക്ക് ഈ ഒരു ഗൊഡോക്സ് AD100 Pro നമുക്ക് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ഇൻബോക്സിൽ നമുക്ക് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ ഇൻസൈഡിൽ നമുക്കൊരു ഗൊഡോക്സിൻ്റെ ഒരു വാറണ്ടി കാർഡ് നമുക്ക് വരുന്നു. അതുപോലെ തന്നെ ഈ യൂസേഴ്സ് മാനുവൽ നമുക്ക് ഇതിനൊപ്പം വരുന്നുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മൾ പറയുന്ന ഇതാണ് നമ്മുടെ പോക്കറ്റ് ഫ്ലാഷ് ഗൊഡോക്സ് AD100 Pro. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. കൂടാതെ ഇതിൻ്റെ ഒപ്പം നമുക്കൊരു 2000 mAh ലിഥിയം റീചാർജബിൾ ബാറ്ററിയാണ് ഇതിൻ്റെ ഒപ്പം വരുന്നത്. അപ്പോൾ നല്ലൊരു ബാറ്ററി ബാക്കപ്പ് തന്നെയാണ് ഇതിന് നമുക്ക് കിട്ടുന്നത്. കൂടാതെ ബാറ്ററി ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു അഡാപ്റ്റേഴ്സും അതുപോലെ തന്നെയാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത്. പിന്നെ നമുക്ക് കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു Type-C ചാർജിങ് USB കേബിൾ നമുക്ക് വരുന്നുണ്ട്. കൂടാതെ ഇതൊരു ഹോൾഡറും നമുക്ക് ഒരു ലൈറ്റിലോട്ട് ഹോൾഡർ നമുക്ക് വരികയും ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ പാക്കേജിങ്ങിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ബാറ്ററി ഇട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു 2600 mAh ബാറ്ററിയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ബാറ്ററി ബാക്കപ്പ് തന്നെയാണ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത്. അപ്പോൾ ഒരു LED ചെറിയൊരു LED ഡിസ്പ്ലേ ആണ് നമുക്ക് ഇതിനൊപ്പം നമുക്ക് വരുന്നത്. അപ്പോൾ കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വളരെ യൂസ്ഫുള്ളായി വരുന്നു. അതുപോലെ തന്നെ ഒത്തിരിയേറെ മോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ HR, മൾട്ടി ഫങ്ഷൻ, സെക്കൻഡ് കർട്ടൻ അങ്ങനെയുള്ള കുറച്ച് മോഡുകളെല്ലാം നമുക്ക് ഈ ഒരു ഫ്ലാഷിൽ വരുന്നു. അതുപോലെ തന്നെ നമുക്കൊരു ചെറിയൊരു LED ഫംഗ്ഷന് നമുക്ക് ഈ ഒരു AD100 Proയിൽ നമുക്ക് വരുന്നു. കൂടാതെ നമുക്കൊരു ഹീറ്റ് നമ്മൾ എക്സസ് ആകുമ്പോഴേക്കും ചെറിയൊരു ഫാൻ നമുക്കിതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹീറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഫാനും ഇതിനകത്ത് വരുന്നു. അതുപോലെ തന്നെ 2 ടൈപ്പ് ഹോൾഡർ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 2 ടൈപ്പ് പോർട്ടുകളാണ് നമുക്കിതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതെല്ലാമാണ് ഇതിൻ്റെ ചെറുതായിട്ടുള്ളൊരു ഡീറ്റെയിൽസ്. അപ്പോൾ സ്പെസിഫിക്കേഷൻസ് പറയുമ്പോഴേക്കും ഒരു 2.4 GHz വയർലെസ് സിസ്റ്റമാണ്. അത് TTL സിസ്റ്റമായിട്ടായിട്ട് നമ്മുടെ കോമ്പാറ്റബിളായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തൊരു 100 വോൾട്ടാണ് നമുക്ക് ഇതിൻ്റെ ഈ ലൈറ്റിൻ്റെ ഫ്ലാഷ് ലൈറ്റ് നമുക്ക് കാണാൻ പറ്റുന്നത് കണ്ടോ. കൂടാതെ നമുക്ക് ഈ ഒരു AD100 Proയിൽ നമുക്കൊരു AKR കിറ്റ് അക്സസറീസ് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. എന്ന് വെച്ചാൽ നമുക്കൊരു മാഗ്നറ്റ് ഉള്ളത് കാരണമുണ്ട് നമുക്കിതിനകത്ത് ഡോം ഡിഫ്യൂസർ, ബാൻഡോർ, ഹണി കോംബ്, ജെല്ല് എന്നീ കാര്യങ്ങളെല്ലാം നമുക്ക് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഫ്ലാഷ് കിറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നല്ലൊരു ഫംഗ്ഷൻ ഉള്ള ഒരു നല്ലൊരു യൂസ്ഫുൾനെസ് വരുന്ന ഒരു നമ്മുടെ ക്യാഷിന് വർത്തായി വരുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു AD100 Pro. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊതുങ്ങാവുന്ന ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കയ്യിലൊതുങ്ങാവുന്ന ഒരു നല്ലൊരു പോക്കറ്റ് സൈസ് ഫ്ലാഷാണ് ഈ ഗൊഡോക്സ് AD100 Pro. നമ്മൾ റിവ്യൂ ചെയ്ത ഗൊഡോക്സിൻ്റെ ഈ പുതിയ പോക്കറ്റ് ഫ്ലാഷ് AD100 Pro നമ്മുടെ പൈനർ ക്യാമറാസിൽ ബെസ്റ്റ് ഓഫർ പ്രൈസിന് അവൈലബിൾ ആണ്. ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയുന്നതിന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കുന്ന നമ്പർക്ക് നിങ്ങൾക്ക് വിളിക്കാം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഷോപ്പ് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. സോ അടുത്തൊരു വീഡിയോ വരുന്നതുവരെ ഏഷ്യ ജോസഫ് സൈനിങ് ഫ്രം പൈനർ ക്യാമറാസ്.